ഹലോ, ഇറ്റ്സ് മീ ഫുഡി ക്രഷ് ഫ്രം കേരള. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ഡിഷുമായിട്ടാണ് കേട്ടോ. പെപ്പർ ചിക്കൻ അൽഫാം. പൊതുവേ എല്ലാവർക്കും അൽഫാമൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഒരുമിച്ച് ഒരുപാട് കഴിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അൽഫാം ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് പുറത്തുനിന്ന് വാങ്ങുക എന്നുള്ളത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമുക്കത് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ പൊതുവേ നമ്മൾ ചിക്കനൊക്കെ കിട്ടിയാൽ ചെയ്യുന്ന പോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ നല്ല മസാലയൊക്കെ ഉള്ളിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് മസാല ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല സ്പൈസി ആയിരിക്കും, ഇങ്ങനെ എരിവ് തട്ടാതെ ഇങ്ങനെ വൈറ്റ് കളറായിട്ടൊന്നും നിൽക്കില്ല. ഉള്ളിലും നല്ല സ്പൈസി ഒക്കെ ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നന്നായിട്ട് പോയി കാണുന്ന പോലെ അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, ഉള്ളൊക്കെ വരഞ്ഞു കൊടുക്കാം. നല്ല ഇങ്ങനെ നൈഫ് വെച്ചിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കുക. ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുരുമുളക്, ഇഞ്ചി, കുരുമുളക് കുറച്ച് അത്യാവശ്യം വേണം, കാരണം പെപ്പർ ചിക്കൻ അല്ലേ. അപ്പോൾ കുറച്ച് അത്യാവശ്യം കുരുമുളക് വേണം. പിന്നെ ഒരു 2-3 ഏലക്ക, കറാമ്പട്ട, പിന്നെ ഒരു 2 ഗ്രാമ്പൂ കേട്ടോ. അത്രയും മതി. ഇതിലേക്ക് അത്രയും ആവശ്യമുള്ള ഈ ഐറ്റംസ് മതി കേട്ടോ. പിന്നെ മല്ലിയില, തക്കാളി, പച്ചമുളക് 3 വെളുത്തുള്ളി, പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം വീട്ടിലെല്ലാവർക്കും ആവശ്യമുള്ള കാരണം കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര അധികം ഇൻഗ്രീഡിയൻസ് ആണ് അതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതെല്ലാം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് പേസ്റ്റ് ആവണം, എന്നാലേ നമ്മുടെ ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ചിട്ടോളൂ കേട്ടോ. ഒരുമിച്ചിട്ട് അരച്ചെടുക്കുക. ശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ എരിവിനനുസരിച്ച് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ മുളക് പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉപയോഗിച്ച് അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് അരച്ചത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ അൽഫാം കുറച്ച് സ്പൈസി ആയിരിക്കും. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ വീട്ടിലെല്ലാവരും അത്യാവശ്യം സ്പൈസിനെസ് ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പുളിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിനെഗർ, സുർക്ക ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ബൾക്കായിട്ടുള്ള അധികമില്ല, ഒരു 2 കിലോ ചിക്കൻ്റെ അൽഫാം നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഈ മസാല എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മസാല തേക്കണം. ഓരോന്ന് സെപ്പറേറ്റ് എടുത്ത് മസാല തേച്ചെടുക്കണം. നല്ല രീതിയിൽ നമ്മൾ ലൈൻസൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ മസാല കയറുന്ന രീതിയിൽ സെപ്പറേറ്റ് ഓരോ പീസസ് എടുത്ത് നന്നായിട്ട് തന്നെ മസാല തേച്ചെടുക്കണം. എന്നാലും ഇതിങ്ങനെ വറുത്ത് വരുന്ന സമയത്ത്, വറുക്കെല്ലാം നമ്മൾ ഗ്രില്ല് ചെയ്ത് വരുന്ന സമയത്ത് അതിലുള്ളിലേക്കൊക്കെ മസാല പിടിച്ച് നല്ല സ്പൈസി ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന പല അൽഫാമുകളും എന്താ കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ടായിരിക്കും, പിന്നെന്താ പുറമെ കാണാനൊക്കെ നല്ല ലുക്കായിരിക്കും, നല്ല കളറൊക്കെ ആയിരിക്കുമല്ലേ. പക്ഷെ ഉള്ളിൽ അത്ര സ്പൈസിനെസ് ഒന്നും ഇതൊന്നും എരിവും പുളിയൊന്നും അങ്ങനെ ഉള്ളിലേക്ക് കയറാറില്ല. മാത്രമല്ല അതിലേക്ക് ഒരുപാട് പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കായാലും ആർക്കായാലും ഇപ്പം നമുക്കായാലൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഒരു വിശ്വാസത്തോടുകൂടി കഴിക്കാം. പിന്നെ എത്ര വേണമെങ്കിലും കഴിക്കാം. മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയൊക്കെ വേണ്ട. പിന്നെ എന്നും ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് വെച്ചാൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള ടൈമിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ ചിക്കൻ്റെ പീസും എടുത്തിട്ട് നന്നായിട്ട് തന്നെ എന്ത് ചെയ്യണം, മസാല അതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. പിന്നെ നമ്മളൊരു അൽഫാമിൻ്റെ കട്ടല്ല ചിക്കൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അൽഫാമിൻ്റെ കട്ടാകുമ്പോൾ ഒരുപാട് പീസ് വലുതായി പോവും. അപ്പോൾ മസാലയ്ക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അൽഫാം കട്ടല്ല കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ മസാലയ്ക്ക് അൽഫാം കട്ടാണ്. നിങ്ങൾക്ക് അൽഫാമിൻ്റെ പീസ് അതേ കട്ടിലാണ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് ആ കട്ടിലാക്കിയാൽ മതി. ഇത് അൽഫാം കട്ടല്ല ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബിരിയാണിയിലേക്കൊക്കെയുള്ള ഒരു പീസിൻ്റെ ആ രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കന് എല്ലാ പീസിലേക്കും നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഇത് ഒരു
കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന ഓവണാണിത്. ജീപ്പാസിൻ്റെ ഓവണാണ്. 42 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഓവനിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. ഇത് OTG ഓവനാണ്, മൈക്രോവേവ് ഓവനല്ല, OTG ഓവനാണ്. നമുക്ക് ഗ്രില്ലിങ് അതുപോലെ റോട്ടിസറി അതൊക്കെ ചെയ്യാൻ ഏറ്റവും ബെറ്റർ OTG ഓവനാണ് മൈക്രോവേവ് ഓവണിനേക്കാളും. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷനൊക്കെ വളരെയധികം ഈസിയാണ് കേട്ടോ. ഇതുപോലെ 3 നോബ്സ് ഉണ്ടായിരിക്കും. ഫസ്റ്റ് നോബ് അവിടെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഞാൻ മിക്കവാറും ഫുൾ ഹീറ്റിൽ വെക്കാറുണ്ട്. അതുപോലെ സെക്കൻഡ് നോബ് അതിൽ കോയിൽ, ഉള്ളിൽ 2 കോയിൽ ഉണ്ടാവും, അത് ഏതെല്ലാം ഭാഗത്തേക്ക് ചൂടാവണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാണുന്ന രീതിയിൽ അത് 2 കോയിലും ചൂടാവണോ അതുപോലെ കുറച്ച് മാത്രം മുകളിൽ ചൂടായാൽ മതിയോ എന്നുള്ള രീതിയിലാണ്. പിന്നെ തേർഡ് നോബ് കാണിക്കുന്നത് അതിൻ്റെ ടൈമാണ് കേട്ടോ. ഇതിപ്പോൾ 60 മിനിറ്റിൻ്റെ ടൈമർ ഉണ്ട്. അപ്പോൾ 1 അവർ ടൈമർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രില്ല് ചെയ്യുന്ന ഓവണ്. പിന്നെ അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രില്ലാണ് കേട്ടോ അതിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഈ ഓവനിൽ ഞാൻ പല ഓവനിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അടിയിലേക്ക് ഇപ്പോൾ മീറ്റിൻ്റെ ഒക്കെ ആ ഒരു എക്സസ് ആയിട്ടുള്ള ഓയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് അതിൻ്റെ അടിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓവനിൽ അത് കണ്ടിട്ടില്ല. ഇനി ജീപ്പാസിൻ്റെ കമ്പനിയിൽ ഇല്ലാത്തതാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് പകരമായിട്ടൊരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ചൂട് 200 ഡിഗ്രി ഫുള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം നല്ല ഹീറ്റ് ആവണം, പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അതുപോലെ നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്യാൻ 2 സൈഡിലേക്ക് ഒരുപോലെ ചൂടെത്തുന്ന രീതിയിലാണ് നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം മുകളിലും താഴെയും നമുക്ക് ഒരുപോലെ ഒരേ ടൈമിൽ വെന്ത് കിട്ടണം. അപ്പോൾ ആ രീതിയിലാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ടൈം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 40 മിനിറ്റാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇനി ഒന്ന് ഇടയിൽ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊന്നും വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കണ്ടോ, കോയിലൊക്കെ പെട്ടെന്ന്, ജീപ്പാസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് കോയിൽ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് വരും. കണ്ടോ, അതൊക്കെ നല്ല ചുട്ടുപഴുത്ത് കനലിൻ്റെ രൂപത്തിൽ. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാണിത്. അപ്പോൾ ഈ ചിക്കൻ ഇപ്പോൾ ഒരു മിനിമം 6 അവറെങ്കിലും റെസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. ഞാൻ ക്ലാസ്സിനൊക്കെ പോയി വന്ന് ഈവനിങ്ങിന് വളരെയധികം ലേറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ആ ഗ്രില്ല് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിലേക്ക് ചിക്കൻ വെക്കുമ്പോൾ അതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ ഗ്രീസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ, അധികം ഓയിലൊന്നും വേണ്ട, അത് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അധികമായിട്ടുള്ള എണ്ണയുടെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ശേഷം നമ്മൾ ഓരോ ചിക്കൻ എടുത്ത് അതിന് മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ 42 ലിറ്റർ കപ്പാസിറ്റി ഉള്ള കാരണം നമുക്കിപ്പോൾ ഒരുപാട് ഗ്രില്ലിൽ ഒരുമിച്ച് തന്നെ നമുക്ക് ഒരുപാട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഒരു ഇതിൽ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം ഓരോന്നിന് മുകളിലും ചെറുതായിട്ടൊന്ന് ഒരു തിളക്കത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ ആവശ്യം ശരിക്കില്ല, പക്ഷെ ഒരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് കുറച്ച് ഓയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് വേണ്ടിയിട്ട് മാത്രം, ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് 2 ഭാഗം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഈ വരുന്നത് നമ്മളിനി എന്ത് ചെയ്യുന്നത്, നമ്മൾ പാനിൽ വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ഓവനിൽ വെക്കുന്നില്ല. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ചിക്കന് നമ്മളെന്ത് ചെയ്യാണ്, ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ടൈമൊക്കെ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ അത് കാരണം സെറ്റ് ചെയ്ത് ഇത് നമ്മളിനി സാധാ കുറച്ച് ഓയിലെടുത്ത് പാനിൽ ഒഴിച്ചതിന് ശേഷം ചൂടായ ശേഷം നമ്മൾ ബാക്കി വരുന്ന ചിക്കൻ എന്ത് ചെയ്യാണ്, ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിൽ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു വ്യത്യാസം വരുന്നില്ല, രണ്ടിലും ഒരേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസം വരില്ല. നമുക്ക് ഒരേപോലെ രണ്ടിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് ശേഷം എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് മറിച്ചിടുക കേട്ടോ. അതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കിട്ടും. ലോ ഫ്ലെയിമിൽ വെക്കണേ 10 മിനിറ്റ്. ആ സമയം നമ്മുടെ ഓവനിൽ വെച്ചത് സെറ്റായിട്ടുണ്ട്. 40 മിനിറ്റിന് ശേഷം അത് സെറ്റായിട്ടുണ്ട്. അത് ടൈമറാണ്, 40 മിനിറ്റ് കഴിഞ്ഞാൽ ടൈം ഔട്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവനിൽ വെച്ചിട്ട് 40 മിനിറ്റിന് ശേഷം കിട്ടിയിട്ടുള്ള നമ്മുടെ ചിക്കന്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓവനിലാകുമ്പോൾ പിന്നെ നമുക്ക് അതിലേക്ക് ഒന്നും തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് പാനിൽ വെച്ചത്.
അപ്പോൾ പാനിൽ വെച്ചതും നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൂടെ ഒരു മയണൈസും ഒരു കെച്ചപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പൈസി കെച്ചപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാനിലായാലും ഓവനിലായാലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.